ധനകാര്യ ബില്ലിനെ എതിർക്കുകയാണ്. ഈ ചർച്ച ഒരു അധരവ്യായാമ പ്രക്രിയയാണെന്ന് നമ്മളൊക്കെ എല്ലാവർക്കും അറിയാം. എന്തായാലും നികുതിയുടെ പല കാര്യങ്ങളുമൊന്നും ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കാം. അതിനോടൊപ്പം ഈ സർക്കാരിൻ്റെ ഫിസ്കൽ ഇൻഡിസിപ്ലിനെ കുറിച്ചൊക്കെ സംസാരിക്കുവാനൊരു വേദി കിട്ടുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. സർ, ആദ്യം ധനകാര്യ രംഗത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ സർക്കാരിനും മിനിസ്റ്റർക്കും ഒരു ഷോർട്ട് ടേം മെമ്മറി ലോസ് ഉണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. സർ, കഴിഞ്ഞ സർക്കാർ തുടങ്ങിയ സമയത്ത് UDF സർക്കാരിൻ്റെ സമയത്ത് നികുതി കുടിശ്ശിക പിരിക്കുന്നതിൽ കാര്യമായ കാര്യങ്ങളൊന്നും നടന്നില്ല എന്നൊരു വലിയ ആക്ഷേപമാണ് അങ്ങ് ഉന്നയിച്ചത്. 6,883 കോടി രൂപയുടെ നികുതി കുടിശ്ശിക ഉണ്ടായിരിക്കുന്നു. അത് LDF സർക്കാർ വരുമ്പോൾ എല്ലാം ശരിയാകുന്നതിൻ്റെ ഭാഗമായി ആ പണം മുഴുവൻ അങ്ങ് പിരിക്കുമെന്ന് അങ്ങ് പറഞ്ഞതാണ്. സർ, ഇന്ന് ഈ മെയ് മാസത്തിലിരിക്കുമ്പോൾ ഇതിൻ്റെ വെറും 3% 179 കോടി രൂപ മാത്രമാണ് നികുതി കുടിശ്ശികയായിട്ട് പിരിക്കുവാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുള്ളത്. അത് പറഞ്ഞേക്കുന്ന ഉത്തരം, കോടതി ഉത്തരവ് കാരണം നമുക്കതിൻ്റെ പരിമിതികളുണ്ട് എന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, സർ, കോടതിയുടെ പരിമിതികളുണ്ടെങ്കിലും നമ്മൾ 30 കോടി രൂപ ചിലവാക്കി TP സെൻകുമാറിനെ ശരിയാക്കുവാൻ വേണ്ടി ഒരു കോടതിയിലേക്ക് ഒരു വക്കീലിനെയും അതിനോടൊപ്പം ചാർട്ടേഡ് ഫ്ലൈറ്റും താജ് ഹോട്ടലും കൊടുത്തപ്പോൾ അതിൻ്റെ ഒരു 1% പണം കൊടുത്തായിരുന്നെങ്കിൽ ഈ 6,883 കോടി രൂപയുടെ നികുതി കുടിശ്ശിക പിരിക്കാൻ പറ്റുമെന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. സർ, രണ്ടാമത്തെ കാര്യം, അങ്ങ് പുറപ്പെടുവിച്ച ധവളപത്രത്തിൽ പറഞ്ഞത് സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വളർച്ച മുരടിച്ചു പോയിരിക്കുന്നു, സംസ്ഥാനത്തിൻ്റെ വളർച്ച പടവലങ്ങ പോലെ താഴോട്ടാണ് പോയെന്ന് അങ്ങ് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ 2014-15 UDF സർക്കാരിൻ്റെ സമയത്ത് 7% വളർച്ചയുണ്ടായിരുന്നു. 15-16 8.1% വളർച്ചയുണ്ടായിരുന്നു. ഇന്ന് കേരളത്തിൻ്റെ സാമ്പത്തിക വളർച്ചയുടെ നിരക്ക് എന്താണെന്ന് പറയുവാൻ, മലയാളികളോട് പറയുവാനുള്ള ഒരു ആർജവം അങ്ങ് കാണിക്കണമെന്ന് ഞാൻ പറയുകയാണ്. സർ, മൂന്നാമത്തെ കാര്യം, ഞാൻ ഈ ഷോർട്ട് ടേം മെമ്മറി ലോസിൻ്റെ കാര്യം പറയാനുള്ള കാര്യം, ഉമ്മൻചാണ്ടി സാറിൻ്റെ സമയത്ത് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കൂടിയപ്പോൾ അതിൽ നിന്ന് കേരള സർക്കാരിന് ലഭിക്കുന്ന അഡീഷണൽ ടാക്സ് ഏകദേശം 619 കോടി രൂപയുടെ ആ നികുതി ഭാരം മലയാളികൾക്ക് താങ്ങാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ആ പണം വേണ്ട എന്ന് പറഞ്ഞ് ആ നികുതി ഭാരം ഒഴിവാക്കിയ ആളുകളാണ് UDF സർക്കാർ. ഇന്ന് 1 വർഷം കൊണ്ട് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വിലവർദ്ധനയിലൂടെ കേരള സർക്കാരിന് ഏകദേശം 246.69 കോടി രൂപയാണ് നികുതി വർധന മൂലം ലഭിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അങ്ങയോട് ചോദിച്ചപ്പോൾ, ഈ നികുതി വർധനവ് മാറ്റിക്കൂടെയെന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെ അത് മാറ്റിക്കാണിക്കാൻ ഒരു മാതൃക കാണിക്കാൻ അങ്ങേ കഴിഞ്ഞിട്ടില്ല. പിന്നെയുള്ളത് സർ കിഫ്ബിയാണ്. കിഫ്ബിയെ കുറിച്ച് ഞാൻ വളരെ കൂടുതൽ നെഗറ്റീവായിട്ട് സംസാരിക്കുന്നത് എനിക്ക് തന്നെ തോന്നാറുണ്ട്. അതുകൊണ്ട് അതിലെ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പോൾ നിലവിലത്തെ സ്ഥിതി അനുസരിച്ച് വൻകിട പദ്ധതികൾക്കുള്ള 5,000 കോടി രൂപയിൽ നിന്ന് 2,400 കോടി രൂപ വഴിമാറ്റി വെച്ചിട്ടുണ്ട്. മോട്ടോർ വാഹന നികുതി 10% UDF സർക്കാരിൻ്റെ സമയത്തുള്ളത് ഒരു 251 കോടി രൂപയുണ്ട്. പെട്രോൾ സെസ് ഒരു 448 കോടിയുണ്ട്. ഇതും ഇനിയും പ്രവാസികളും പാവപ്പെട്ട മലയാളികൾ കല്യാണം കഴിപ്പിക്കുവാനും വീട് വെക്കുവാനും KSFE ചിട്ടിയെടുത്തിരിക്കുന്ന പണമെല്ലാം ചേർത്ത് ഒരു 13,300 കോടി രൂപ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അങ്ങ് 101 പദ്ധതികളും 12,000 കോടി രൂപയ്ക്കുള്ള പദ്ധതികൾക്കും അനുമതി ഇപ്പോൾ കിഫ്ബിയിൽ നൽകിയിരിക്കുന്നത്. സർ, നമുക്കെല്ലാം ബൈബിളിലെ കഥ അറിയാം. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ മത്തായിയുടെ സുവിശേഷമൊക്കെ പറയുന്നതാണ്, 5 അപ്പം കൊണ്ട് 5,000 പേരെ ഊട്ടിയ കഥ നമുക്കെല്ലാം അറിയാം. ഇതൊക്കെ ഒരു ദൈവിക പ്രതിരൂപമായ യേശുക്രിസ്തു ചെയ്യാൻ കഴിഞ്ഞു. സാർ, ഇതൊക്കെ സാറിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ഭാവിയിൽ അങ്ങേ വാഴ്ത്തപ്പെട്ടവനാക്കുവാനാണോ അതോ വീഴ്ത്തപ്പെട്ടവനാക്കുവാനാണോ എന്നുള്ള ഒരു ചെറിയ ഭയം എനിക്കുണ്ട്. അപ്പോൾ അങ്ങ് അതൊന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു അഭിപ്രായം നൽകുകയാണ്. സർ, പിന്നെ ഈ സർക്കാർ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ 1 വർഷം ചെയ്തിട്ടുള്ളത് പരസ്യം നൽകുന്ന കാര്യം മാത്രമാണ്. ഇന്നലെ ഞാൻ എൻ്റെ മണ്ഡലത്തിലൂടെ വണ്ടിയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒന്ന് FM റേഡിയോ ഓൺ ചെയ്തപ്പോൾ ഒരു നല്ല മധുരമാർന്ന ഒരു പാട്ട് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു അനൗൺസ്മെന്റ് പോലെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ശബ്ദത്തിൽ LDF സർക്കാർ 1 വർഷം ആവുകയാണെന്നുള്ള എന്തൊക്കെയോ ഞാൻ കേട്ടു. ഞാൻ കേട്ട് സത്യം പറയുകയാണെങ്കിൽ പേടിച്ച് ആ FM ഓഫ് ചെയ്യുകയായിരുന്നു. പഴയ ഷോലെ സിനിമയിൽ ഒരു കഥയുണ്ട് സർ. രാംപൂർ ഗ്രാമത്തിലെ കൊച്ചുകുട്ടികൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ കരയുമ്പോൾ അമ്മമാര് പറയുന്നുണ്ട്, ബച്ച സോജ വർണ ഗബ്ബർ സിംഗ് ആയക, നിങ്ങൾ ഉറങ്ങിയില്ലെങ്കിൽ ഗബ്ബർ സിംഗ് വരുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചാണ് രാംപൂർ ഗ്രാമത്തിലെ കുട്ടികളെ ഉറക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് കേരളത്തിലെ ഉറങ്ങുന്ന കുട്ടികളെയും ഭക്ഷണം കഴിക്കാത്ത കുട്ടികളെയൊക്കെ നിങ്ങൾ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചോ ഉറങ്ങിക്കോ, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ 1 വർഷത്തെ സർക്കാരിൻ്റെ പരസ്യം കീപ്പിക്കുന്നു പറഞ്ഞാൽ പിള്ളേരെ എൻ്റെ നാട്ടിലൊക്കെ കരയിപ്പിക്കുന്നു. സർ, പരസ്യത്തിന് വേണ്ടി ചെലവാക്കിയിരിക്കുന്ന പണം സർക്കാർ കേൾക്കണം. സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്തതിൻ്റെ സമയത്തേക്ക് 1 കോടി രൂപയുടെ പരസ്യമാണ് May 25, 2016 ചിലവാക്കിയത്. 100 ദിവസത്തെ ആഘോഷത്തിന് വേണ്ടി ഏകദേശം 3,81,00,000 രൂപയുടെ ചിലവാണ് ചെയ്തിരിക്കുന്നത്. അതിനേക്കാളും നിങ്ങൾക്ക് നാണമില്ലല്ലോ ഒരു സാധാരണക്കാരിയായ ഒരു കമ്മ്യൂണിസ്റ്റുകാരിയായ അമ്മയെ പബ്ലിക്കായിട്ട് ഷെയിം ചെയ്യാൻ, മനുഷ്യാവകാശ ലംഘനം നടത്തുവാൻ വേണ്ടി 1,800,000 രൂപ സർക്കാരിൻ്റെ ടാക്സ് പേയേഴ്സിൻ്റെ പണമെടുത്ത് ഒരു അമ്മയ്ക്കെതിരെ പരസ്യം കൊടുത്ത ഒരു സർക്കാരാണിത്. എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, നമ്മളൊക്കെ കളിയാക്കുന്നതാണ്, മോദി പ്രധാനമന്ത്രിയായപ്പോൾ 1,00,000 രൂപയുടെ സൂട്ടിൽ സ്വന്തം പേര് തയ്ച്ചു. ഗദ്ദാഫി
ലിബിയയിൽ ഭരിച്ചപ്പോൾ അദ്ദേഹം സ്വർണം കൊണ്ടുള്ള തോക്കുണ്ടാക്കി, മറ്റേതോ രാജ്യത്തിൽ ഒരു രാജ്ഞി സ്വർണ്ണ പാതകം ഉണ്ടാക്കി. എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, 10 കോടി രൂപ ചെലവാക്കി ഒരു വർഷം കൊണ്ട് സ്വന്തം മുഖം മുനിപ്പിക്കാനും പൗഡർ ഇട്ട് കാണിക്കുവാനും ഈ സർക്കാർ കാണിക്കുന്നത് മോദിക്കും ഗദ്ദാഫിക്കും മേലെയാണെന്നുള്ള കാര്യം ഞാൻ ആർജവത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. സാർ നീട്ടുന്നില്ല, ഇവിടെ എന്റെ പ്രിയപ്പെട്ട ശ്രീ ഐ ബി സതീഷ് സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇന്ത്യ ടുഡേയിലും ഗാർഡിയനിലും ഒക്കെ ഈ സർക്കാരിനെ പ്രകീർത്തിച്ചു വന്നെന്ന്. ഒരു കാര്യം മാത്രം ഓർപ്പിക്കുകയാണ്, ഐക്യരാഷ്ട്ര സംഘടന, മറ്റേതും ചെറിയ സംഘടനയല്ല, ഐക്യരാഷ്ട്ര സംഘടന യുണൈറ്റഡ് നേഷൻസ് 2014 ജനസമ്പർക്ക പരിപാടിക്ക് വേണ്ടി ഇന്ത്യയിൽ ഒരൊറ്റ മുഖ്യമന്ത്രിയെ മാത്രമാണ് അവിടെ വിളിച്ച് ആദരിച്ചിട്ടുള്ളത്. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന UDF മുഖ്യമന്ത്രിയായ ശ്രീ ഉമ്മൻചാണ്ടി അവർകളെയായിരുന്നു. ആ ജനസമ്പർക്കത്തിന്റെ അവസ്ഥ എന്താണ് സാർ? ഉമ്മൻചാണ്ടി സാറുള്ള സമയത്തിൽ 3 പ്രാവശ്യം ജനസമ്പർക്കം നടത്തി, 12,32,000 അപേക്ഷകൾ സ്വീകരിച്ച് അതിൽ 9 ലക്ഷം അപേക്ഷകളിൽ തീർപ്പുണ്ടാക്കി. ഇന്നിപ്പോൾ കളക്ടർമാരും സബ് കളക്ടർമാരും ഓടി നടന്ന് ജനസമ്പർക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ലഭിച്ച ലിസ്റ്റിൽ 60,000 പരാതികൾ മാത്രമാണ് കിട്ടിയത്. അതിൽ 50% പോലും പൂർത്തീകരിക്കുവാൻ ഇന്ന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഉമ്മൻചാണ്ടി സാറിനെ കളിയാക്കുന്നു. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ സർക്കാരിന്റെ സമയത്തുള്ള ഓപ്പറേഷൻ കുബേര, അതിന്റെ കണക്കുകൾ ഞാൻ കാണിക്കാം. 5/2014 തുടങ്ങിയ ഓപ്പറേഷൻ കുബേരയിൽ കഴിഞ്ഞ UDF സർക്കാരിന്റെ സമയത്ത് 210 സ്ഥാപനങ്ങൾക്കെതിരെയും 3,000 വ്യക്തികൾക്കെതിരെയും കേസെടുക്കുവാൻ കഴിഞ്ഞു. ഈ കഴിഞ്ഞ 12 മാസം കൊണ്ട് കേവലം 8 സ്ഥാപനങ്ങൾക്കെതിരെയും 161 വ്യക്തികൾക്കെതിരെയുമാണ് ഓപ്പറേഷണൽ കുബേരയിൽ കൂടി നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞത്. ഈ ഓപ്പറേഷണൽ കുബേരയെ മാറ്റി ഇപ്പോൾ ഓപ്പറേഷൻ കുംഭകർണയാക്കിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ സർക്കാർ ചെയ്തിരിക്കുന്നത്. പിന്നെ ചോദ്യങ്ങളിൽ ഉത്തരം നൽകുന്നതിനെ കുറിച്ചൊക്കെ ബഹുമാനപ്പെട്ട ചെയറും പറഞ്ഞതാണ്, 500 ചോദ്യങ്ങൾ ഇന്ന് ലാപ്സായിട്ട് ഇരിക്കുകയാണ് സാർ. നമ്മുടെ പ്രിയപ്പെട്ട EK വിജയേട്ടൻ ഇവിടെ ഇല്ല, CPI കാരനായതുകൊണ്ടാണെന്ന് തോന്നുന്നു. അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ക്വസ്റ്റ്യൻ നമ്പർ 2975, നാദാപുരം മണ്ഡലത്തിലെ RSSന്റെ ആയുധ പരിശീലനം നടക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് പോലും മറുപടി പറഞ്ഞിരിക്കുന്നത് ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. അതോടൊപ്പം സീമേനിയിലെ തുറന്ന ജയിലിൽ ഗോപൂജ നടക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം 2956 നമ്പർ ചോദ്യം, അതിനും മുഖ്യമന്ത്രി ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. അപ്പോൾ വേഴാമ്പലിനെ പോലെ ഈ ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടാൻ വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള MLA മാർ കാത്തിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യത്തിന് സന്തോഷമുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട വി കെ സി മുഹമ്മദ് കോയ അവർ ഇന്നത്തെ ചർച്ച തുടങ്ങിയപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്നത്തെ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും ഈ ഉദ്ഘാടനം ചെയ്ത് തീർക്കാൻ സമയം കിട്ടുന്നില്ല എന്ന് ഉള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ നല്ല മനസ്സിലുള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. കഴിഞ്ഞ UDF സർക്കാർ തുടങ്ങി വെച്ച കാര്യങ്ങൾ ഉദ്ഘാടനം ചെയ്ത് ഓരോ ജില്ല വിട്ട് ജില്ല പോകുന്ന പ്രക്രിയ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചി മെട്രോയുടെ കാര്യം പറഞ്ഞു, കൊച്ചി മെട്രോയിൽ ഇപ്പോൾ ഭിന്നലിംഗക്കാരെ ആളുകൾക്ക് ജോലി കൊടുത്തു എന്നുള്ള പറഞ്ഞു. ഒരു കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കട്ടെ, ഇന്ന് ജോലി കൊടുത്തിരിക്കുന്ന ആളുകൾക്ക് അവർക്ക് എന്ത് ശമ്പളമാണ് കൊടുക്കുന്നത്? 10,000 രൂപ മാത്രമാണ് ശമ്പളം കൊടുക്കുന്നത്. അവർ ജോലി എടുത്തിരിക്കുന്നത് താൽക്കാലിക വ്യവസ്ഥയിലാണ്, അതും അത് കമ്പനിയുടെ നിയമപ്രകാരമാണ്. ഇതിനുവേണ്ടി സർക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്? ഇപ്പോഴാണ് ഓർക്കേണ്ടത്, ഭിന്നലിംഗക്കാർക്ക് വേണ്ടി ആദ്യമായി ഒരു സർക്കാർ നിയമം കൊണ്ടുവന്നത് കഴിഞ്ഞ UDF സർക്കാരാണ്. അപ്പൊ ഇതൊക്കെ വെറും ഒരു പേരിന് വേണ്ടി മാത്രം നിങ്ങൾ ചെയ്യുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിഴിഞ്ഞം പദ്ധതി, ഞാൻ ഉൾപ്പെടെയുള്ള MLA മാർ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് പോയപ്പോൾ ഒരൊറ്റ കമ്മ്യൂണിസ്റ്റ് MLA LDF MLAയോ LDF നേതാക്കളോ ഇല്ലായിരുന്നുള്ളൂ. കൊച്ചി എയർപോർട്ടിൽ പണ്ട് ഞാൻ കേട്ട കഥയാണ്, അവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ ആളുകളൊക്കെ ഈ സഭയിൽ തന്നെയുണ്ട്. അതോടൊപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ കൊച്ചി മെട്രോയെ തുരങ്കം വെക്കാൻ നിൽക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഒരു കാര്യത്തിൽ എനിക്കൊരു വലിയ വിഷമമുണ്ട്, ഈ കൊച്ചി മെട്രോയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ UDF സർക്കാരും ശ്രീ ശ്രീധരനും മുൻ പ്രധാനമന്ത്രി ശ്രീ മൻമോഹൻ സിംഗൊക്കെ ഉള്ള സമയത്തും അവസാനം ഈ മണ്ണും ചാരി നിന്നവൻ ഈ മെട്രോയും കൊണ്ടുപോയി എന്നുള്ളൊരു വിഷമം മാത്രം പറഞ്ഞുകൊണ്ട് ഈ സർക്കാർ ചെയ്ത ദുർനടപടികൾ നിർത്തിയില്ലെങ്കിൽ ജനങ്ങൾക്കെതിരെയുള്ള പ്രതിരോധം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധനബില്ലിനെ ഞാൻ ശക്തമായ എതിർക്കുകയാണ് സാർ.